ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹമില്ലാത്തവർ വളരെ ചുരുക്കം തന്നെ. അതിനുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ നിർമ്മല ഹൃദയമുള്ളവരായിരിക്കും, എന്നാൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം കഴുകി അസൂയ, കുശുമ്പ്, വെറുപ്പ്, പക, സകല മാലിന്യങ്ങൾ വഴിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ നിങ്ങൾ നിർമ്മല ഹൃദയമുള്ളവരായിരുന്നാൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ അയച്ചുള്ളൂ. ഇനിയൊരു ഗാനം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആദരവാനായി തീരും, സാധു ഞാൻ ശോണിതന്നിൽ പേശിപ്പാൻ. എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഘമാത്രേ, ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയായി. നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലേവലേശം ഭാരമില്ല, ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. പക്ഷികളെ വിചാരിപ്പീൻ, വിതയില്ല, കൊയ്ത്തുമില്ല, ദൈവമാവയ്ക്കായി വേണ്ടതെല്ലാം ലില്ലി പുഷ്പങ്ങൾക്കും അവൻ ശോഭ നൽകുന്നു. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാൽ, എന്നെ ഓർത്തു ദൈവദൂത വന്നിടും, ഏറ്റം സ്നേഹച്ചൂടൊപ്പവുമായി വന്നിടും. പത്മദ്വീപിൽ ഏകനായി ഞാൻ വസിച്ചാലും ഭയമില്ല, സ്വർഗം തുറന്നെൻ്റെ പ്രിയൻ വന്നിടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തെങ്കിലേ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. ഇനി രക്ഷിതാവിനെ കാണുക പാവി, നിന്റെ വേർക്കല്ലയോ തൂങ്ങും നീ രക്ഷകൻ. ജ്ഞാനപീഠമതിൽ കയറി ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക, ഉള്ളം നീ